പന്നിന്റെ രവീന്ദ്രനൊപ്പം ആർ കിരൺ ബാബു നമുക്കൊപ്പം ചേരുന്നുണ്ട്. കിരൺ, ഏത് രീതിയിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഇന്നത്തെ പ്രചാരണ പരിപാടികൾ നടക്കുന്നത്? ഇപ്പോൾ അദ്ദേഹം എവിടെയാണുള്ളത്? അശ്വതി, ഇപ്പോൾ പാളയം പള്ളിയിൽ വന്ന് അദ്ദേഹം എത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം നേരെ മറ്റൊരു സ്ഥലത്തേക്കാണ് പോയിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ മുതൽ തന്നെ പ്രചരണം തുടങ്ങിയതാണ്. ഇന്ന് രാവിലെ മുതൽ ആദ്യം ടൈറ്റാനിക് ആയിരുന്നു, ആദ്യം ചട്ടമ്പിസ്വാമിയുടെ സമാധി മന്ദിരത്തിലായിരുന്നു. അതിനുശേഷം ടൈറ്റാനിക്കിൽ വന്ന് തൊഴിലാളികൾ കണ്ടു. വിവിധ സ്ഥലങ്ങളിലെ തൊഴിലാളികളാണ് ഇത്ര നേരവും കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഉച്ച സമയമായതോടുകൂടി പ്രധാന സ്ഥലങ്ങളിലെല്ലാം ആളുകളുടെ പ്രയാസം കൊണ്ട് അദ്ദേഹം ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രചരണമാണ് നടത്തുന്നത്. പ്രധാനമായും പന്നിന്റെ രവീന്ദ്രൻ മുന്നോട്ട് വെക്കുന്നത് രണ്ട് മൂന്ന് വിഷയങ്ങളാണ്. ഒന്ന്, താൻ തിരുവനന്തപുരത്ത് തന്നെ എപ്പോഴും കാണും, താൻ ജയിച്ചാലും തോറ്റാലും തിരുവനന്തപുരത്ത് തന്നെ കാണും എന്നാണ്. പക്ഷേ അത് മറ്റേതെങ്കിലും എതിർ സ്ഥാനാർത്ഥിയോടുള്ള വെല്ലുവിളിയോ അല്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്തുന്നോ അല്ല. പക്ഷേ അദ്ദേഹം പറയുന്നത് അങ്ങനെ പറയുന്നതിന് മുന്നോട്ട് വെക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ ആയാലും ശശി തരൂരായാലും തിരുവനന്തപുരത്ത് കാണില്ല, താനാണെങ്കിൽ തിരുവനന്തപുരത്ത് കാണും എന്നുള്ള സന്ദേശം ഏത് സമയവും തന്നെ കാണാൻ വേണ്ടി ഏത് സാധാരണക്കാരായ മനുഷ്യർക്കും തന്നെ ഫോണിൽ വിളിക്കാം, അല്ലെങ്കിൽ നേരിട്ട് വരാം, തൻ്റെ വീട്ടിൽ വരാം, ഞാൻ താമസിക്കുന്നിടത്ത് വരാം, എവിടെ വരുന്നതിന് തടസ്സമില്ല എന്നതുകൂടിയും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അത് അദ്ദേഹം ആവർത്തിച്ച് തന്നെ എല്ലാ സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാളയം പള്ളിയിലായാലും പോലും അവിടുത്തെ വികാരിയോട് അദ്ദേഹം പ്രധാനമായും പറയുന്നത് എല്ലാ മനുഷ്യർക്കും ഇതേ എങ്ങനെയാണോ നമ്മൾ ഇത്രയും കാലം ജീവിച്ചിരുന്നത് അവരുടെ വിശ്വാസങ്ങൾ പുലർത്തിക്കൊണ്ട് തന്നെ സാഹോദര്യത്തോടുകൂടി ജീവിക്കാൻ കഴിയണം, അത്രയും ജീവിക്കാൻ കഴിയാത്ത അന്തരീക്ഷത്തിലേക്കാണ് ഇന്ത്യ പോകുന്നത്, അതിന് എതിരായിട്ടുള്ള ഒരു കൂട്ടായ്മയിൽ ഭാഗമാകണം എന്നുള്ള അഭ്യർത്ഥനയാണ് വെക്കുന്നത്. പ്രധാനമായും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലും ഇതേ മുദ്രാവാക്യം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ തവണയും മുൻ തവണയുമൊക്കെ ഉണ്ടായത് തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കുന്നതിന് ഉള്ള സാഹചര്യം വന്നപ്പോൾ സ്വാഭാവികമായും ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കരുത് എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ ശശി തരൂർ വോട്ട് ചെയ്തു. ആ ഒരു ആനുകൂല്യത്തിലാണ് ശശി തരൂർ ജയിച്ചതും. ഇക്കുറി അതുണ്ടാവില്ല, അത് ഇടതുമുന്നണിയുടെ വിജയമായി മാറും എന്നും അദ്ദേഹം ആവർത്തിച്ചു പറയുന്നു. ശരി, ആർ കിരൺ ബാബു ആണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും പന്നിയൻ രവീന്ദ്രന്റെയും തെരഞ്ഞെടുപ്പ് പ്രചാരണം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. വളരെ വേഗം സ്ഥാനാർത്ഥികൾ ഓരോ വോട്ടർമാരെയും കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ആദ്യഘട്ട പ്രചാരണത്തിലാണ്. മറ്റു വാർത്തകളിലേക്ക് എത്താം.